साथियों, पहले की सरकारों ने जहां हर सेक्टर में घोटाले किए, वहीं भाजपा की सरकार हर सेक्टर में युवाओं के लिए नए अवसर बना रही है। भाजपा की सरकार ने आत्मनिर्भर भारत अभियान चलाकर युवाओं को नए अवसर दिए हैं। भाजपा की सरकार ने वोकल फॉर लोकल के मंत्र से स्थानीय उत्पादन को बढ़ावा दिया है। भाजपा की सरकार ने स्पेस सेक्टर खोलकर युवाओं के लिए नए अवसर बनाए हैं। भाजपा की सरकार ने डिफेंस सेक्टर को खोलकर देश के युवाओं को नए मौके दिए हैं। भाजपा की सरकार ने पीएलआई स्कीम के माध्यम से देश में मैन्युफैक्चरिंग बढ़ाई है। भाजपा की सरकार ने अपनी नीतियों से एक्सपोर्ट बढ़ाया है। आज देश में केरला में जो हाईवे, आईवेज, रेलवेज, वाटरवेज और एयरवेज बन रहे हैं, उससे भी रोजगार के लाखों मौके बन रहे हैं। सुहृत्तुक्कळे, മുൻകാലങ്ങളിലുള്ള സർക്കാരുകൾ അവരെല്ലാവരും കുംഭകോണങ്ങളാലാണ് അറിയപ്പെട്ടിരുന്നത്. അവരുടെ സംഭാവനകൾ കുംഭകോണങ്ങളായിരുന്നു. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ ഓരോ മേഖലയിലും യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ അവസരങ്ങൾ, ആ അവസരങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ ഈ നാടിനെ സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു നാടാക്കി മാറ്റിക്കൊണ്ട് അതിലൂടെ യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിച്ച സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ വേണ്ടിയിട്ട് വോക്കൽ ഫോർ ലോക്കൽ, പ്രാദേശിക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് അതിന് പ്രചരണം നൽകിയ സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. ബഹിരാകാശ മേഖലയിൽ, ആ ബഹിരാകാശ മേഖലയിൽ അടക്കം യുവാക്കൾക്ക് അവസരങ്ങൾ നൽകിയ സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. പ്രതിരോധ മേഖലയിൽ, അത് ആ മേഖലയിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. നാട്ടിൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് പി എൽ ഐ സ്കീം നടപ്പിലാക്കിക്കൊണ്ട് ഉൽപ്പാദനം വർദ്ധിപ്പിച്ച സർക്കാരാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ. നയപരമായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ കയറ്റുമതി, ആ കയറ്റുമതി വർദ്ധിപ്പിച്ചിട്ടുള്ള സർക്കാരാണ്. ഇന്ന് കേരളത്തിലാണെങ്കിലും രാജ്യമെമ്പാടുമാണെങ്കിലും നമ്മുടെ ദേശീയ പാതകൾ, നമ്മുടെ ഹൈവേ, ഡിജിറ്റൽ മേഖലകൾ, നമ്മുടെ റെയിൽവേ, നമ്മുടെ ജലപാതകൾ, അതുപോലെ നമ്മുടെ വ്യോമഗതാഗത മേഖല, അതിലെല്ലാം തന്നെ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ, ആ സൃഷ്ടി തൊഴിലവസരങ്ങളാണ് ഇന്ന് സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരള കെ യുവാ ജാനത്തെ ഹേ കി ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ കാ किसी भी राज्य के विकास में कितना बड़ा योगदान होता है। केरला में इंफ्रास्ट्रक्चर सुधरेगा तो यहां रोजगार के नए मौके बनेंगे, यहां नई इंडस्ट्री आएगी, यहां टूरिज्म बनेगा। कन्नूर कोची में एयरपोर्ट हो या फिर तिरुवनंतपुरम में एयरपोर्ट का विकास, ये सभी इसी सोच के साथ किया जा रहा है। कोची मेट्रो पर भी केंद्र सरकार बहुत तेजी से काम करवा रही है। कल से केरला में पहली वंदे भारत ट्रेन भी चलने जा रही है। കേരളത്തിലെ ചെറുപ്പക്കാർക്കറിയാം, നമ്മുടെ ആധുനികമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, ആ വികസനം നാടിന്റെ വികസനത്തിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന്. അത് കേരളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇവിടെ പുതിയ വ്യവസായങ്ങൾ ഉണ്ടാകും. ഇവിടെ വിനോദസഞ്ചാര മേഖല വളരും. കണ്ണൂരിലെയും കൊച്ചിയിലെയും എയർപോർട്ടുകളാണെങ്കിലും തിരുവനന്തപുരത്തെ എയർപോർട്ടിന്റെ വികസനമാണെങ്കിലും ഇതെല്ലാം ഈ ചിന്തയോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. കൊച്ചി മെട്രോയിലും കേന്ദ്ര സർക്കാർ വളരെ വേഗത്തിൽ തന്നെ ആ മെട്രോ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ
കേരളത്തിന്റെ ആദ്യത്തെ വന്ദേ ഭാരത് തീവണ്ടി ആ തീവണ്ടിയും നാളെ മുതൽ ഓടിത്തുടങ്ങാൻ പോവുകയാണ് സാത്യോ കേരള കേ അർത്ഥവ്യവസ്ഥാ മേ ബ്ലൂ ഇക്കോണമി ഫിഷറീസ് കാ ബഹുത് ബഡാ യോഗദാൻ ഹൈ ഫിഷറീസ് സെക്ടർ സേ ജുഡെ ഹമാരെ ഭായ് ബഹനോ കി ഈസ് ഓഫ് ലിവിംഗ് ബി ഹമാരി സർക്കാർ കി പ്രാഥമികത ഹൈ ഫിഷറീസ് സെക്ടർ കേ മോഡർണൈസേഷൻ പർ ഹമാരി സർക്കാർ ബഹുത് ധ്യാൻ ദേ രഹി ഹൈ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ യോജന കേ മാധ്യമ സേ കേരളാ മേ ഭി കരീബ് കരീബ് 800 കരോഡ് രൂപയ കി മദദ് സ്വീകൃത് കി ഗൈ ഹൈ നയ ഫിഷിംഗ് ഹാർബർ ബനാനാ ഹോ पोस्ट हार्वेस्ट इंफ्रास्ट्रक्चर हो गरीब मछुआरों को आर्थिक मदद हो भाजपा की केंद्र सरकार हर संभव काम कर रही है यह हमारी ही सरकार है जिसने केंद्र में फिशरीज के लिए अलग मंत्रालय बनाया यह हमारी ही सरकार है जो किसान क्रेडिट कार्ड के लाभार्थियों के दायरे में मछुआरे भाई बहनों को भी लाई കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ മത്സ്യമേഖല അഥവാ തീരദേശ സമ്പദ്ഘടന ആ തീരദേശ സമ്പദ്ഘടന വഹിക്കുന്ന പങ്ക് അത് വളരെ വലുതാണ് മത്സ്യബന്ധന മേഖലയിൽ ജീവിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന നമ്മുടെ യുവതീ യുവാക്കന്മാർ നമ്മുടെ സഹോദരീ സഹോദരന്മാർ അവരുടെ ജീവിതം സുഖകരമാക്കുക എന്നുള്ളത് ഈ സർക്കാരിന്റെ മുൻഗണന നൽകുന്ന ഒരു വിഷയം ഒരു മേഖലയാണ് മത്സ്യബന്ധന മേഖലയിൽ ആധുനിക വൽക്കരണത്തിന് വേണ്ടിയിട്ട് വലിയ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജനയുടെ യോജനയിലൂടെ കേരളത്തിൽ ഏതാണ്ട് 800 കോടി രൂപയുടെ സഹായം ആ സഹായമാണ് കേരളത്തിലെ ഈ മേഖലക്കായിട്ട് നൽകിയിട്ടുള്ളത് അത് പുതിയ മത്സ്യബന്ധന തുറമുഖങ്ങൾ ആ തുറമുഖങ്ങൾ നിർമ്മിക്കാനാണെങ്കിലും അതിനുശേഷമുള്ള തുറമുഖങ്ങളിൽ മത്സ്യം പിടിച്ചതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾക്കാണെങ്കിലും ദരിദ്രരായിട്ടുള്ള മത്സ്യം മത്സ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ അവർക്ക് സാമ്പത്തികമായ സഹായം നൽകാൻ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാരാണ് ഫിഷറീസ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് മത്സ്യബന്ധന മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക വകുപ്പ് തന്നെ സ്വീകരിച്ചിട്ടുള്ളത് ഇതേ സർക്കാരാണ് മത്സ്യബന്ധന മേഖലയിലുള്ളവരെ കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആ ആനുകൂല്യങ്ങൾക്കുള്ള അർഹത നൽകിയത്